everyone, it's me Nisha and welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് ഒരു റിവ്യൂ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത് നേച്ചറിൻ്റെ അലോവേര ജെല്ലിനെ കുറിച്ചൊരു ചെറിയൊരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഈ ഒരു അലോവേര ജെൽ യൂസ് ചെയ്യുന്നത് കുറേ നാളായി. അപ്പോൾ എനിക്കത് നല്ല അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ പാക്കേജിങ് വരുന്നത്. അടിപൊളി പാക്കേജിങ് ആണ് കേട്ടോ. നേച്ചേഴ്സ് അലോവേര മോയ്സ്ചറൈസിങ് ബ്യൂട്ടി ജെൽ വിത്ത് അലോവേര ആൻഡ് പെപ്പർമിൻറ്റ് ഓയിൽ. പെപ്പർമിൻറ്റ് ഓയിലും അലോവേരയും കൊണ്ടുള്ളതാണ് കേട്ടോ ഈ പ്രോഡക്റ്റ്. അപ്പോൾ ഞാൻ ഇവിടെ മേടിച്ചിരിക്കുന്ന അലോവേര ജെൽ 50 ഗ്രാമാണ്. അതിന് 50 ഗ്രാമിന് 55 റുപ്പീസാണ് റേറ്റ്. അതുപോലെ തന്നെ നമുക്കൊരു 2 വർഷത്തേക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാം. പിന്നെ ഇത് ഓൾ സ്കിൻ ടൈപ്പിന് നമുക്ക് സ്യൂട്ടബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ബോഡിയിൽ യൂസ് ചെയ്യാനായിട്ട് ഒരു അലോവേര ജെൽ നോക്കുന്നുണ്ടെങ്കിൽ നേച്ചറിൻ്റെ മോയ്സ്ചറൈസിങ് ബ്യൂട്ടി ജെൽ അടിപൊളിയാണ്. നിങ്ങൾക്ക് മേടിക്കാം. ഞാനിപ്പോൾ മേടിച്ചിരിക്കുന്നത് സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ്. നമുക്കിപ്പോൾ എല്ലാ ഓൺലൈൻ സ്റ്റോറുകളിൽ നിന്ന് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലൊക്കെ ആഗ്നയുള്ള പോർഷനിൽ നിന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആഗ്നെ റെഡ്യൂസ് ചെയ്യാനായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ നമ്മൾ ഈ ബോട്ടിൽ ഇങ്ങനെ ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു സിൽവർ കവറിങ് ഉണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി ഈ അലോവേര ജെല്ലിനെ സെക്യൂർ ആക്കി വെക്കാനായിട്ടാണ് ഇങ്ങനെ ഒരു പാക്കേജിങ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൺസിസ്റ്റൻസി വന്നിട്ട് ഇങ്ങനെയാണ്. പിന്നെ ഇതിൻ്റെ കളർ വന്നിട്ട് ഒരു ലൈറ്റ് ഒരു ഗ്രീൻ കളറാണ്. സാധാരണ അലോവേര ജെല്ലൊക്കെ പോലെ തന്നെ ഒരു ലൈറ്റ് ഗ്രീൻ കളറാണ്. പിന്നെ ഇതിൻ്റെ സ്മെല്ല് വന്നിട്ട് അടിപൊളി സ്മെല്ലാണ് കേട്ടോ, ഒന്നും പറയാനില്ല. പിന്നെ വളരെ മൈൽഡായിട്ടുള്ളത്, അതുപോലെ തന്നെ നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലൊരു സ്മെല്ലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അലോവേര ജെല്ല് മേടിക്കുമ്പോൾ വേറൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് അലോവേര ജെല്ല് മാർക്കറ്റിൽ 2 ടൈപ്പ് ഉണ്ട്. ഒന്ന് ഹെയറിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട്, നമുക്കൊന്ന് സ്കിന്നിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട്. അപ്പം ഞാനിവിടെ പറഞ്ഞേക്കുന്ന ഈ നേച്ചറിൻ്റെ അലോവേര ജെല്ല് നമ്മൾ സ്കിന്നിൽ മാത്രം യൂസ് ചെയ്യുന്ന അലോവേര ജെല്ലാണ്. അപ്പോൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന അലോവേര ജെല്ല് നമ്മൾ സ്കിന്നിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ഹെയർ ഫേസിലൊക്കെ വളരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ നമ്മൾ യൂസ് ചെയ്യരുതെന്ന് പറയുന്നത്. നമ്മുടെ പർപ്പസ് ഏതാണോ അതിനനുസരിച്ച് വേണം നമ്മൾ നോക്കിയിട്ട് വേണം അത് മേടിക്കാൻ. അതൊന്നും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. ഞാൻ ഈ അലോവേര ജെല്ല് യൂസ് ചെയ്യുന്നത് ഒരു ബോഡി മോയ്സ്ചറൈസർ ആയിട്ടാണ്. ഞാൻ ഡെയിലി ട്വൈസ് യൂസ് ചെയ്യാറുണ്ട്. കാരണം എൻ്റെ സ്കിൻ കുറച്ച് ഡ്രൈ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പാക്കേജിങ് വന്നിട്ട് ഇങ്ങനെ പമ്പോ ട്യൂബോ ഒന്നും അല്ലാത്തതുകൊണ്ട് നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് തന്നെയാണ് എടുക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ 50 ഗ്രാമിൻ്റെയൊക്കെ പ്രൊഡക്റ്റ് മേടിക്കുന്നത് തന്നെ. കാരണം അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തീരും. അങ്ങനെ അപ്പോൾ അത് നമ്മളൊന്ന് ക്ലീൻ ചെയ്തിട്ടൊക്കെ ശ്രദ്ധിച്ചാൽ മതി, വേറെ ഒന്നുമില്ല. അതുപോലെ തന്നെ അലോവേര ജെല്ലിൻ്റെ കൂടെ നമ്മൾ വിറ്റാമിൻ ഇ ടാബ്ലറ്റ് യൂസ് ചെയ്തിട്ട് നൈറ്റ് ക്രീമായിട്ട് നമ്മൾ ഇടുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.